Welcome back to the channel. So, in this video, we will talk sensitive skin and dry skin. It is very helpful video. We will talk about tips and solutions. So, we will mainly concentrate on this video. Sensitive and dry skin. So, we will talk about tips. So, let's start. First tip is keep yourself hydrated. Now, hydrated, moisturized, at least 2 liters of water daily. That's why skin is dry and helping. So, that's why toxins flush out. Very helping. So, we have to do this. Second tip nu parayunnathu keep track of your allergens adayathu ningada skin ina endana allergy ennallathu ningal kandupidikka ee allergy vannadhine shesham adine solutions kandupidikkunnathine kaalum koodathale endana ningalku allergy dust aano smoke aano agane endana food items aano agane endana allergy dairy products agane oru baadu verku pala vidham allergies undu so ningalku endana allergy ennallathu ningal kandupidikkanam allanda allergy vannadhine shesham adinulla solutions ella kandupidikkan nokkattathu aadyam namakku endana allergy endu sensitive skin enemy sun rays sun burn sensitive skin affect so ettom enemy sun so adannu protect cheyanaanu sensitive skin third tip moisturize first tip hydrated ആയിരിക്കാന്ന് പറഞ്ഞു അത് നമ്മൾ അകത്തേക്ക് വെള്ളം കുടിച്ച് ഉള്ളിൽ ഹൈഡ്രേറ്റഡ് ആയിരിക്കാന്ന് പറഞ്ഞു അതേപോലെ തന്നെ വെരി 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 ഇംപോർട്ടന്റ് ആണ് ഡ്രൈ ആൻഡ് സെൻസിറ്റീവ് സ്കിൻ ആയ എപ്പോഴും പുറത്തും മോയിസ്ചറൈസ് ആയിരിക്കണം സ്കിൻ എപ്പോഴും മോയിസ്ചറൈസ് ആയിട്ട് വെക്കണം എന്നുള്ളത് സോ നമുക്ക് മോയിസ്ചറൈസേഴ്സ് അവൈലബിൾ ആണ് ഡ്രൈ സ്കിൻ ആർക്കും സെൻസിറ്റീവ് സ്കിൻ ആർക്കും എല്ലാം അവൈലബിൾ ആണ് മാർക്കറ്റിൽ മോയിസ്ചറൈസേഴ്സ് അതുപോലെ തന്നെ അതല്ലാണ്ട് നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് തന്നെ യൂസ് ചെയ്യാം എക്സാമ്പിൾ കോക്കനട്ട് ഓയിൽ ദ ബെസ്റ്റ് the best title of moisturizer is coconut oil. Coconut oil is moisturized. So, it is very moisture content. So, it is very helping. So, fourth tip is honey. Honey is used. It's very good, nalloru hydrating aayittulloru sambhavani honey nu parayunnathu adey pole than antibacterial and antiseptic properties adangiyittulloru sambhavani honey nu parayunnathu okay appo adu namukku oru vaadu reethiyile use cheyyam dry and sensitive aayittulla aalkarku namukku honey vellathil mix cheedittu nalloru cleanser aayittu use cheyyan pattum adu valare adhigam hydrating aanu honey use cheedittu scrub prepare cheyyan pattum engane nu cheyyunna unsweetened cocoa powder valare nalladana sensitive skin ine adu enikku arilla etra pera ad accept cheyyum nalladu allengil etra pera adine njan ee parayna reethikku kaanu nalladu enikku arilla karanam ingenulla items use face il use cheyumbo oru vaadu njan oru vaadu sthalathu videos le negative comments kandittundu kalikkunna sadhanangalo allengil adil idunna sadham idil idunna sadhanam okke eduthu mogathu echa angane av ingane avanokke njan kettittundu allengil negative comments njan kandittundu enikku arilla എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ ടിപ്സ് എല്ലാം പറയുന്നത് ഓക്കേ അപ്പോൾ അൺസ്വീറ്റൻ കൊക്കോ പൗഡർ നമ്മുടെ മാർക്കറ്റിൽ എല്ലാം അത്ര ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് അൺസ്വീറ്റൻഡ് ആയിരിക്കണം അൺസ്വീറ്റൻ കൊക്കോ പൗഡറും അതേപോലെ തന്നെ ഹണിയും കൂടി മിക്സ് ചെയ്യുക എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കോക്കനട്ട് ഓയിലും മിൽക്കും പാല് അത് തിളപ്പിക്കാത്ത പാല് വേണം പാലും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു സ്ക്രബായിട്ട് നല്ലൊരു സ്ക്രബായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും Believe me, അത് വളരെ നല്ലതാണ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരോ അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ഉള്ളവരോ ഹണി ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ് അതേപോലെ തന്നെ മിൽക്കിൽ ഒരുപാട് ലാക്ടിക് ആസിഡ് അങ്ങനെയുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് അതിനുണ്ട് സോ നല്ലൊരു കോക്കനട്ട് ഓയിൽ പറയേണ്ട കാര്യമില്ലല്ലോ നല്ല മോയിസ്ചറൈസിംഗ് ആണ് സോ എന്തുകൊണ്ടും ഈ സെൻസിറ്റീവ് ആൻഡ് ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ നല്ലൊരു സ്ക്രബ് ആയിരിക്കും അത് സോ അതാണ് ഫോർത്ത് ടിപ്പ് So, then I have 1 spoon cocoa powder added to it. 1 spoon honey and add it to it. The 1 spoon honey added to it.
അതുകൊണ്ടാണ് ഇങ്ങനെ വൺ സ്പൂൺ ഹണി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പാലാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്. ഒരു വൺ സ്പൂൺ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതാ ഹണി കുറച്ച് തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ. ഓക്കെ, സോ നമ്മുടെ സ്ക്രബ് ഓൾമോസ്റ്റ് റെഡിയാണ്. ഇനി അതിലേക്ക് നമ്മൾ ഒരു 2-3 ഡ്രോപ്സ്, പ്രത്യേകിച്ച് എൻ്റെ ഓയിൽ സ്കിന്നാണ് അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ആക്കുന്നത്. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് കുറച്ചധികം കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു 2-3 ഡ്രോപ്സ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡ്രൈ സ്കിന്നുള്ളത് കുറച്ചുകൂടി നല്ലോണം ആഡ് ചെയ്തോ കുഴപ്പമില്ല. നല്ലൊരു എക്സ്ഫോളിയേറ്റ്, നല്ലൊരു സ്ക്രബാണ്. ഡെഡ് സെൽസും ഡെഡ് സ്കിൻസ് എല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പിംഗ് ആയിട്ടുള്ള നല്ലൊരു സ്ക്രബാണ്. ഓക്കെ, ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ്സ് ഞാൻ സ്ക്രബ് ചെയ്തു. സെൻസിറ്റീവ് ആൻഡ് ഡ്രൈ സ്കിന്നുകാർ ഒരുപാടിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് നല്ലതല്ല. സോ അതുകൊണ്ട് ഒരു 2-3 മിനിറ്റ്സ് മതി സ്ക്രബ് ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പാഡ് ഡ്രൈ ചെയ്യാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് എന്ത് അലർജിക്കാവെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് അലർജിക്കാവെന്ന് പറയാൻ പറ്റില്ല. സോ എപ്പോഴും ദൈവിടെ ആയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു സൈഡായിട്ടോ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇറിറ്റേഷൻ ഒന്നും ഇല്ലെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് അഥവാ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളയുക, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടിപ്പ് എന്ന് പറയുന്നത് ഷുഗർ ആണ്. ഷുഗർ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഷുഗറിന്റെ കൂടെ കുറച്ച് ഒലീവ് ഓയിലും കൂടി മിക്സ് ചെയ്താൽ നല്ലൊരു സ്ക്രബ്, നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആയിട്ട് യൂസ് ചെയ്യാം ഡ്രൈ ആൻഡ് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക്. കാരണം ഒലീവ് ഓയിലും ഹൈഡ്രേറ്റ് ചെയ്യും നമ്മുടെ ഫേസിനെ, നമ്മുടെ സ്കിന്നിനെ. സോ അതുകൊണ്ട് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആയിട്ട്, നല്ലൊരു സ്ക്രബ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ കൊക്കോ പൗഡർ യൂസ് ചെയ്ത് ഒരു സ്ക്രബ് ചെയ്ത് കാണിച്ചേയുള്ളൂ. സോ ഇനി വീണ്ടും സ്ക്രബ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഷുഗറിന്റെ സ്ക്രബ് ഞാൻ കാണിക്കുന്നില്ല. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. സെൻസിറ്റീവ് ആൻഡ് ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ ഹെൽപ്പിംഗ് ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു. എന്റെ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതെന്റെ പ്ലാൻഡ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല ഇന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട്. പക്ഷേ അത് അവള് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന് അവള് റിക്വസ്റ്റ് ചെയ്തു. സോ അതിന്റെ ബേസിസിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. സോ സെൻസിറ്റീവ് ആൻഡ് ഡ്രൈ സ്കിന്നുകാർക്ക് ഹെൽപ്പിംഗ് ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇത് ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും എഫക്റ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് സെക്ഷനിൽ പറയാം. സോ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫ്രണ്ട്സ് ഫാമിലിക്കിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ സെൻസിറ്റീവ് ആൻഡ് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇത് വളരെ ഹെൽപ്പിംഗ് ആയിരിക്കും. സോ അവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എപ്പോഴും പറയുന്നതാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നല്ല ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് വരുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയ കൂടെ എന്നെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ദൈവടെ എൻ്റെ ഇൻസ്റ്റ ID കൊടുക്കാം. സോ എൻ്റെ ഇൻസ്റ്റയിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും ഞാൻ ID പ്രൊവൈഡ് ചെയ്യാം, അത് ചെക്ക് ചെയ്താലും മതി. സോ മറ്റൊരു വീഡിയോ വരുന്നവരെ സ്റ്റേ ട്യൂൺ. ബൈ ബൈ.